ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ കുവൈത്ത് ടവർ കാണാൻ വേണ്ടി വന്നതാണ്. അതിനകത്ത് കയറി ഉള്ള കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുവൈത്തിലെ ടവറിൻ്റെ താഴെയുള്ള കുവൈത്ത് ടവർ എല്ലാവർക്കും അറിയായിരിക്കും. അതിൻ്റെ താഴെയാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ കയറണം എന്ന് വിചാരിച്ച് വന്നതാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. 3.25 ദിനാറാണ് ഒരാൾക്ക്. ഞങ്ങൾ 2 ആൾക്കാരുണ്ടായിരുന്നു. 6.5 ദിനാറായി. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ടവറിൻ്റെ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിവിടെ എൻട്രൻസിലെത്തി. ഇതിൻ്റെ ടവറിൻ്റെ എൻട്രൻസിലെത്തി. കയറാൻ പോവാണ്. ലിഫ്റ്റിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. ഇവിടെ ഞങ്ങൾ മുകളിലെത്തി. 120ാമത്തെ ഫ്ലോറിലാണ് ഞങ്ങളിവിടെ എത്തി. ഇവിടെ ഇറങ്ങി. കുവൈത്ത് ടവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 ടവറുകൾ ഒരുമിച്ച് നിൽക്കുന്നതായി നമുക്ക് കാണാം. കുവൈത്ത് സിറ്റിക്കടുത്ത് ഷർക്കിൽ കടലോരത്തിനോട് ചേർന്നിട്ടാണ് 3 ടവറുകളും നിലകൊള്ളുന്നത്. 187 മീറ്റർ ഉയരമുള്ള പ്രധാന ഗോപുരത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഭക്ഷണശാലകൾ ഉണ്ട്. 82 മീറ്റർ ഉയരത്തിലാണ് ഈ ഭക്ഷണശാലകൾ സ്ഥിതി ചെയ്യുന്നത്. 120 മീറ്റർ ഉയരത്തിലാണ് കറങ്ങുന്ന ഗോപുരം ഉള്ളത്. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. 2ാമത്തെ ഗോപുരം 145 മീറ്റർ ഉയരമുള്ള ഒരു ജലസംഭരണിയാണ്. 3ാമത്തെ ഗോപുരം മറ്റു 2 വലിയ ഗോപുരങ്ങൾക്കാവശ്യമായ വൈദ്യുത സംവിധാനങ്ങളുടെ സജ്ജീകരണങ്ങൾക്കുള്ള സ്ഥലമായി ഉപയോഗിക്കുന്നു. കുവൈത്തിലെ പ്രധാന ഒരു വാട്ടർ തീം പാർക്കാണ് നമ്മളീ കാണുന്നത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. കുവൈത്ത് അക്വാ പാർക്ക് എന്ന് അറിയപ്പെടും. ഇതിപ്പോൾ ഞങ്ങൾ ഏറ്റവും മുകളിൽ, ഇവിടെ 2 ഫ്ലോറുകളിലായിട്ടാണുള്ളത്. ഇപ്പോൾ ഞങ്ങൾ ഏറ്റവും മുകളിലുള്ള ഫ്ലോറിൽ കയറിയതാണ്. നമ്മളെ താഴെ കാണുന്നത് ഇവിടെ കുവൈത്തിൽ അക്വാ പാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ കുവൈത്തിലൊരു ഷർക്കിലൊരു അക്വാ പാർക്കുണ്ട്. അതിൻ്റെ ആകാശ വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. ഇതിങ്ങനെ 360 ഡിഗ്രിയിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുന്നുണ്ട്, അത് കറങ്ങുന്നുണ്ട്. ഇതിപ്പോൾ നമുക്കിതാ 2 ഇതായിട്ടാണ് കാണുന്നത്. കറങ്ങുന്നുണ്ട് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്.
30 മിനിറ്റ് സമയമെടുക്കും ഒരു റൗണ്ട് കറങ്ങി അവസാനിക്കാൻ. 360 ഡിഗ്രിയിലാണ് കറങ്ങുന്നത്. നമ്മൾ ഒരു സൈഡിൽ നിന്നാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. പിന്നെ അവിടെ ഒരു ടെലിസ്കോപ്പ് ഉണ്ട്, അതിൽ നോക്കിയാൽ നമുക്ക് ദൂര കാഴ്ചകളൊന്നും കൂടി കാണാം. 1962 പണി തുടങ്ങിയ ഈ ഗോപുരങ്ങൾ 1979 ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ ഗോപുരങ്ങളാണ് ആധുനിക കുവൈത്തിൻ്റെ മുഖമുദ്ര തന്നെ. ഞാനിപ്പോൾ ഇവിടെ വെറുതെ നിൽക്കുന്നതേ ഉള്ളൂ. ഈ ഗോപുരം കറങ്ങുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരു കോഫി ഷോപ്പും സ്ഥിതി ചെയ്യുന്നുണ്ട്. സന്ദർശകർക്ക് വളരെ ഉപകാരപ്രദമാകും ഈ കോഫി ഷോപ്പ്. അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റ് റോഡാണ് ഈ കാണുന്നത്. 25-ാം നമ്പർ റോഡ് എന്നും അറിയപ്പെടും.
കഴിഞ്ഞ് പോകാൻ പോവാണ്. ഒരുപാട് നേരമായി വന്നിട്ട്. ഞങ്ങൾ രാത്രി കാഴ്ച കൂടി കാണാൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. ഇപ്പം ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇപ്പം ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലിഫ്റ്റിൻ്റെ മുമ്പിൽ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Yes. ഞങ്ങൾ താഴെ എത്തി. ഇതാല് താഴെ എത്തി. ലിഫ്റ്റ് താഴെ എത്തി. നമ്മുടെ ടവറിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ താഴെ എത്തി. ടവറിൻ്റെ താഴെയാണ് ലിഫ്റ്റ് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. വാട്ട് ടൈം ക്ലോസ് ഹിയർ? അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കണ്ട് ഇറങ്ങി പുറത്തിറങ്ങി ഇനി ഞങ്ങൾ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഞാൻ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, ബൈ ബൈ.